എല്ലാവർക്കും ഷിജൂസ് ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയുള്ള നമ്മുടെ വീഡിയോകളെല്ലാം ട്രാവൽ വിത്ത് മോട്ടിവേഷൻ ആയിരിക്കും. ഇന്ന് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മാനസികമായി ഏതെങ്കിലും വിഷയത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണോ? ഒരുപാട് ടെൻഷൻ അടിച്ചാണോ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തെല്ലാം ചെയ്തിട്ടും എങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഒരു നല്ല കാലമുണ്ട്. പക്ഷെ ആ നല്ല കാലത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും വേണ്ടി മാത്രം ദൈവം ആരെയും സൃഷ്ടിച്ചിട്ടില്ല. ഒരു വർഷം കൊണ്ട് നമുക്ക് കിട്ടാവുന്ന ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു നന്മ, അത് സാമ്പത്തികമായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു വാഹനമായിരിക്കാം, ഒരു വീടായിരിക്കാം. അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടാവുന്ന ആ ഒരു നന്മ നമ്മൾ ഒരു മാസം കൊണ്ട് കിട്ടണം എന്ന് വാശി പിടിക്കുന്നിടത്ത്, അല്ലെങ്കിൽ നമ്മൾ ശാഠ്യം പിടിക്കുന്നിടത്ത്, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതം വളരെ നിരാശ, അല്ലെങ്കിൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ള ആ ഒരു രീതിയിലേക്ക് വരുന്നത്. അത് നമ്മുടെ ജീവിതത്തെ, അല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായ മാനസികമായ ആരോഗ്യത്തെ നല്ലവണ്ണം ബാധിക്കും. കാരണം നാളെ കിട്ടാൻ പോകുന്ന ഒരു സൗഭാഗ്യം, അല്ലെങ്കിൽ നാളെ കിട്ടാൻ പോകുന്ന ആ ഒരു നന്മ ഇന്ന് തന്നെ വേണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുവരെ സുഖമായി കിടന്നുറങ്ങിയിരുന്ന നമ്മൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് പിന്നെ ഉറക്കമില്ലാതെയാവുന്നു, ഭക്ഷണമില്ലാതെയാവുന്നു. നേരെ മറിച്ച് നമുക്ക് കിട്ടേണ്ട ആ അനുഗ്രഹം അതിൻ്റെ യഥാർത്ഥ സമയത്ത് നമുക്ക് കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ വളരെ ക്ഷമയോടുകൂടി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ കൃത്യസമയത്ത് തന്നെ നമുക്ക് അത് നമ്മുടെ കൈകളിൽ എത്തിച്ചേരുകയും നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ളൊരു ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റുകയും ചെയ്യും. ബുദ്ധമത സ്ഥാപകനായ ശ്രീബുദ്ധൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ആശയാണ് എല്ലാ ക്ലേശത്തിനും കാരണമെന്ന്. നമ്മൾ മറ്റൊരാളെ നോക്കിയിട്ട് അതുപോലെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾ ആരംഭിക്കുകയാണ്. നമ്മളുടെ അയൽപ്പക്കത്തുള്ള വീട്ടുകാരെ നോക്കി അവരെ പോലെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ക്ലേശങ്ങൾ ആരംഭിക്കുകയാണ്. നേരെ മറിച്ച് നമ്മളിൽ തന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഒരു നല്ല കാലം ഉണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി നോക്കൂ, നിങ്ങളുടെ ജീവിതം വളരെ അനുഗ്രഹമായിരിക്കും. കാരണം നമ്മൾക്ക് കിട്ടേണ്ട ആ ഒരു അനുഗ്രഹം, ആ ഒരു നന്മ കറക്റ്റ് സമയത്ത് നമ്മുടെ കൈകളിൽ എത്തിച്ചേരും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഇന്ന് അനുഭവിക്കുന്ന ഒരുപാട് ടെൻഷനുകളും ഒരുപാട് പ്രശ്നങ്ങളും, അത് ശാരീരികമായ മാനസികമായ ഏത് തരത്തിലുള്ളതും ആയിക്കോട്ടെ, നമുക്ക് ഒത്തിരി ഒഴിവാക്കാൻ പറ്റും. അതിലുദാഹരണമായി ഒരു സ്റ്റോറി ഞാൻ പറയാം. ഒരിക്കൽ ഒരു തിയേറ്ററിൽ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആ തിയേറ്ററിൽ ഒരു നോട്ടീസ് ബോർഡ് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്, ഈ സിനിമ തുടങ്ങുന്നതിന് ഏകദേശം 10 മിനിറ്റ് മുമ്പ് തന്നെ തിയേറ്ററിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അവാർഡിന് അർഹമായ മറ്റൊരു സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ, ഏകദേശം ഒരു 10 മിനിറ്റ് ദൈർഘ്യമുള്ളത് ഫ്രീ ആയി കാണാവുന്നതാണ്. ഇത് കണ്ട് എല്ലാവരും കരുതി അങ്ങനെയാണെങ്കിൽ 10 മിനിറ്റ് മുമ്പേ തന്നെ തിയേറ്ററിലേക്ക് വരാം. അങ്ങനെ എല്ലാ ആളുകളും ടിക്കറ്റ് എടുത്തുകൊണ്ട് നേരെ തിയേറ്ററിന്റെ അകത്തേക്ക് കയറി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ സ്ക്രീനിൽ പടം തെളിഞ്ഞു, അവാർഡിനർഹമായ ചിത്രം ആരംഭിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ആ സ്ക്രീനിലേക്ക് കണ്ണും നട്ടിരിക്കുമ്പോൾ സ്ക്രീനിൽ ഒരു വീടിന്റെ ഒരു സീലിംഗ്, ഒരു ഫാൻ കറങ്ങുന്നു. ആ സീലിംഗിൽ ഒരു ഫാൻ കറങ്ങുന്നു. ഇതാണ് ആളുകൾ ആദ്യം കാണുന്നത്. എല്ലാവരും സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ 1 മിനിറ്റായി, 2 മിനിറ്റായി, എന്നിട്ടും ആ സീൻ മാറുന്നില്ല. ആ സീൻ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ പിറുപിറുക്കാൻ തുടങ്ങി. ഇതാണോ അവാർഡിനർഹമായ സിനിമ? 10 മിനിറ്റിന്
ശേഷം വന്നാൽ മതിയായിരുന്നു. വെറുതെ ധൃതി പിടിച്ച് നേരത്തെ വന്നു. അവർ അക്ഷമരാവാൻ തുടങ്ങി. 5 മിനിറ്റായി, 6 മിനിറ്റായി. എല്ലാവരും ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സാവധാനം ആ ക്യാമറ താഴേക്ക് പോവുകയാണ്. എല്ലാവരും നോക്കുമ്പോൾ പെട്ടെന്നാണ് താഴെ ഒരു കട്ടിലിൽ രോഗിയായ ഒരു മനുഷ്യൻ കിടക്കുകയാണ്. അയാൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റില്ല. മലർന്നു കിടക്കുന്ന ആ മനുഷ്യൻ നേരെ മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. ഇത് കണ്ട് കാണികളിൽ പലരും ചിന്തിച്ചു, ഇത് കാണാൻ വേണ്ടിയാണോ നമ്മൾ ടിക്കറ്റ് എടുത്ത് 10 മിനിറ്റ് നേരത്തെ തന്നെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. തിയേറ്ററിലിരുന്ന ആളുകൾക്കെല്ലാം ദേഷ്യം പിടിച്ചു. പെട്ടെന്നാണ് സ്ക്രീനിൽ നിന്നും ശബ്ദം ഉയർന്നത്. 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ടെലിഫിലിം കാണാൻ വന്നിട്ട് നിങ്ങൾക്ക് ഈ 10 മിനിറ്റിൽ ഒരു 4 മിനിറ്റ് പോലും ആ കാണിച്ചിരുന്ന സീലിംഗിലേക്ക് നോക്കി അക്ഷമരായിരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ നിങ്ങൾ ആ താഴെ കിടക്കുന്ന ആ കട്ടിലിൽ കിടക്കുന്ന ആ രോഗിയായ മനുഷ്യന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കൂ. അദ്ദേഹത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാതെ വർഷങ്ങളായി അദ്ദേഹം ആ കാണുന്ന സീലിംഗിലേക്ക് തന്നെ നോക്കിക്കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. വെറും 10 മിനിറ്റുള്ള ഒരു ടെലിഫിലിമിൽ 4 5 മിനിറ്റ് പോലും നിങ്ങൾക്ക് ആ സീലിംഗിലേക്ക് നോക്കിയിരിക്കാൻ നിങ്ങളെ ക്ഷമ നിങ്ങളെ അനുവദിച്ചില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 10 മിനിറ്റ് സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ആ സിനിമ ഉടനെ തുടങ്ങുമെന്നും അത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നും. പക്ഷേ 4 5 മിനിറ്റ് പോലും നിങ്ങൾക്ക് ആ മനുഷ്യന്റെ അത്രയും പോലും, അതിന്റെ 100ൽ 1 പോലും ക്ഷമ നിങ്ങൾക്ക് ഉണ്ടായില്ല. ഇതുപോലെ തന്നെയല്ലേ നമ്മൾ ഓരോരുത്തരും? നമുക്ക് ഒന്നിനും വേണ്ടി കാത്തിരിക്കാൻ കഴിയില്ല. നമുക്ക് നാളെ കിട്ടേണ്ടത് ഇന്ന് കിട്ടണം, അടുത്ത മാസം കിട്ടേണ്ടത് ഈ മാസം കിട്ടണം. അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യുന്നു, എന്തും പ്രവർത്തിക്കുന്നു. നമ്മൾ കടം മേടിക്കാൻ തയ്യാറാകുന്നു. നമ്മൾ മറ്റുള്ളവരെ നോക്കുന്നു. മറ്റുള്ളവർ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ ജീവിക്കാൻ നോക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒരു കാലത്തും ഒഴിഞ്ഞു പോകുന്നില്ല. അതിനു പകരം നമ്മൾ ക്ഷമയോടുകൂടി ഒന്ന് കാത്തിരുന്ന് നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ എത്തിച്ചേരേണ്ട അനുഗ്രഹങ്ങളും നന്മകളും കൃത്യസമയത്ത് നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വാഹനമായിരിക്കാം. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനിരിക്കെ നാം എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ പ്രവർത്തിച്ച് നമ്മുടെ ആരോഗ്യവും മനസ്സമാധാനവും നഷ്ടപ്പെടുത്തുന്നത്, അതും ആദ്യം പറഞ്ഞ കഥയിലെ കഥാപാത്രങ്ങളെ പോലെ ക്ഷമയില്ലായ്മ കൊണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്രയോ ആളുകൾ ഇതൊന്നുമില്ലാതെ നമുക്ക് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ നമുക്കുള്ള നന്മകൾ അതിൽ ഒരു 1/3 പോലും കിട്ടാതെ ജീവിക്കുന്നവരുണ്ട്. അവരും നമ്മളെപ്പോലെ തന്നെ ജീവിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ പ്രാരാബ്ദങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മാറും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ന് എന്നുള്ള ദിവസം നിങ്ങൾക്ക് ശാരീരികമായും മാനസികമായും വളരെ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നും അങ്ങനെ ജീവിക്കാൻ പോകുന്നില്ല, നാളെയും അങ്ങനെ ജീവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് 1000 മൈലുകൾ നടക്കണമെങ്കിലും ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചാലേ ഈ പറയുന്ന 1000 മൈലുകൾ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. അതിന് വേണ്ടത് ക്ഷമയാണ്, ക്ഷമയോടുകൂടിയുള്ള പരിശ്രമമാണ്, പോസിറ്റീവ് മൈൻഡാണ്. നിങ്ങളെ രക്ഷിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളെ പ്രോഗ്രസീവ് ആക്കുവാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഒരു നല്ല കാലമുണ്ടാവും. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.